Today I have come here to thank you. ഇന്ന് നിങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. Some days back, when I was here for the election campaign, and I came here and met all of you, I said that I'm going to work hard to try to resolve all your problems and to fight for you. കുറച്ചു ദിവസം മുമ്പ് ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി ഇവിടെ വന്ന് നിങ്ങളെല്ലാം കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ കഠിനാധ്വാനം ചെയ്യാൻ പോവുകയാണെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. These 2 days, today and tomorrow, I'm going to all the assemblies just to say thank you. ഈ ദിവസങ്ങളിൽ ഇന്നും നാളെയും ഞാൻ എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും വെറുതെ നിങ്ങളുടെ അടുത്ത് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോകുന്നത്. After this, my real work is going to start. ഇതിന് ശേഷമാണ് ഇവിടെ എന്റെ യഥാർത്ഥ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഇതിന് ശേഷമാണ്. And I want to tell each one of you who is standing here, each one of you has waited for me on the streets, outside your houses, with flowers, with hugs, kisses, to give me your love. I want to tell you that I am going to work hard for each and every one of you. ഞാൻ ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് വേണ്ടി വഴിയരികിലും ഇവിടെയെല്ലാം കാത്തുനിന്ന, എനിക്ക് വേണ്ടി പൂക്കളുമായി കാത്തുനിന്ന നിങ്ങൾ ഓരോരുത്തരോടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇനി മുതൽ കഠിനമായി പ്രവർത്തിക്കാൻ പോവുകയാണ്. Only problem I think I'm going to have is how am I going to meet each and every one of you and come to all your houses in these 5 years. എനിക്കുള്ള ആകെ പ്രശ്നമെന്ന് തോന്നുന്നത് ഈ 5 വർഷത്തിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ എല്ലാവരെയും വീട്ടിൽ വന്ന് കാണുക എന്നതാണ് എനിക്കൊരു വലിയ പ്രശ്നം. Because that's what I want to do. കാരണം എന്റെ ആഗ്രഹം അതാണ്, നിങ്ങളെ വീട്ടിൽ വന്ന് കാണണം എന്നതാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. I know you face many issues. എനിക്കറിയാം നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. And we've talked about them during the elections. I've understood them during the campaign a little bit, but I really want to understand them deeply and properly from you yourselves. നിങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഇലക്ഷൻ സമയത്ത്, പ്രചരണ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കുറെയൊക്കെ അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങളിൽ നിന്ന് എനിക്ക് ആഴത്തിൽ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്. Our fight is at 2 levels. നമ്മൾ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് അത് 2 തലങ്ങളിലാണ്. First and most important fight is the fight for you, for a brighter future for you. ആദ്യത്തെ പോരാട്ടം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങളുടെ ശോഭനമായ ഒരു ഭാവിക്ക് വേണ്ടിയുള്ളതാണ്. How are we going to strengthen the health services, education services, build more roads? ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ സേവനങ്ങൾ എങ്ങനെയാണ് നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ പോകുന്നത്, അതുപോലെ എങ്ങനെയാണ് നമ്മൾ കൂടുതൽ റോഡുകൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. How are we going to strengthen tourism? അതുപോലെ എങ്ങനെയാണ് ഇവിടെ വിനോദസഞ്ചാരത്തെ നമ്മൾ ശക്തിപ്പെടുത്താൻ പോകുന്നത്. And as I said during the elections, all these beautiful things you grow here, the crops you grow, the spices you grow, how are we going to package them well so that they are available to the markets of the world? അതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചരണ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്ന വിളകൾ, നിങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്ന സുഗന്ധദ്രവ്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ലോകത്തെ എല്ലാ വിപണികളിലും ഇതൊക്കെ നമ്മൾ ലഭ്യമാക്കുന്നത്. And the big problems you face of the night ban and of the man-animal conflict, നിങ്ങൾ അതുപോലെ തന്നെ പരിഹരിക്കുന്ന, നിങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമായ രാത്രി യാത്രാ നിരോധനം, അതുപോലെ വന്യജീവി സംഘർഷം. it is going to be my mission to try to resolve as many of these problems as we can. നിങ്ങൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളിൽ പരിഹരിക്കാനാവുന്നതൊക്കെ പരിഹരിക്കുക എന്ന് പറയുന്നത് എന്റെ ഒരു ദൗത്യമായി ഞാൻ കണക്കാക്കുന്നു. At the same time, we have a bigger battle ahead of us as well. അതുമാത്രമല്ല, ഇതേ സമയത്ത് തന്നെ നമ്മുടെ മുൻപിൽ ഇതിലും വലിയൊരു യുദ്ധം കൂടിയുണ്ട്. I am a member of parliament now. I represent each one of you in the Lok Sabha. ഞാനിപ്പോൾ ഇന്ത്യൻ പാർലമെന്റിലെ ഒരു അംഗമാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഇന്ത്യൻ ലോക്സഭയിൽ ഞാൻ പ്രതിനിധീകരിക്കുകയാണ്. And there and across India, we are fighting for our constitution, for the values on which our country was built. ഇന്ത്യൻ പാർലമെന്റിൽ മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടിയും ഈ രാജ്യത്തെ നിർമ്മിച്ചിരിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
We are fighting against the BJP that has no rules, that has no respect for democracy, no respect for the constitution. നമ്മളുടെ എതിരിടുന്ന BJP എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ബഹുമാനിക്കാത്ത, ഈ രാജ്യത്തെ ഭരണഘടനയെ ബഹുമാനിക്കാത്ത, ഓരോ നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കാത്ത BJPക്കെതിരെയാണ് നമ്മൾ പോരാടുന്നത്. You can see yourselves. We have been asking them to discuss with us in Parliament, to have a discussion on some issues, and for fear of that discussion, Parliament has not functioned for the last 1 week because they are afraid to even discuss certain issues. നിങ്ങൾ കണ്ടിട്ടുള്ളത് പോലെ ഞങ്ങൾ BJPയോട് ഒരു ചർച്ച നടത്താൻ ആവശ്യപ്പെടുകയാണ്, പക്ഷെ അവര് സമ്മതിക്കുന്നില്ല. ആ ചർച്ച നടത്താനുള്ള ഭയം കാരണം കഴിഞ്ഞ ഒരാഴ്ച പാർലമെന്റ് നന്നായി പ്രവർത്തിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. They have a negative and destructive agenda, and we have to fight it with our strength, our courage, and our positivity.